welcome to my channel. This is Dia and you watching Dia Wonder World. ഇന്ന് നമ്മൾ പോകുന്നത് പാലായ്ക്കടുത്തുള്ള മാനത്തൂരിലെ ഒരു വെള്ളച്ചാട്ടം കാണുവാനാണ്. പാലായിൽ നിന്ന് 14 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ മാനത്തൂരിലെത്തും. അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. പാമ്പനാൽ എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്. മാനത്തൂരുള്ള പള്ളി കഴിഞ്ഞ് രണ്ടാമത്തെ വലത്തേക്കുള്ള വഴിയിലൂടെയാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നത്. നമ്മൾ താഴെ വണ്ടി വെച്ചിട്ട് കുറച്ച് നടക്കുകയാണ്. 1 കിലോമീറ്റർ നടക്കണം വെള്ളച്ചാട്ടത്തിലേക്ക്. ഓഫ് റോഡ് ആണ് കേട്ടോ. വേണമെങ്കിൽ വണ്ടി കയറ്റാം, പക്ഷെ ഞങ്ങൾ കയറ്റിയില്ല. ഫ്രണ്ട്സ്, ഇത്ര എത്തിയപ്പോൾ തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാൻ നമുക്കിനി മുന്നോട്ട് നടക്കാം. ഇതാണ് പാമ്പനാൽ വെള്ളച്ചാട്ടം. വലിയ വെള്ളച്ചാട്ടം ഒന്നുമല്ല കേട്ടോ, എന്നാലും ഒരു തവണ വരാൻ പറ്റിയതൊക്കെയാണ്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് വന്നു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. താഴെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ എപ്പോൾ വീഡിയോ വരുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ